മൈ ചാനൽ. ഞാൻ ജ്യോതി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നൊരു കാര്യം നമ്മുടെ ലൈഫുമായിട്ട് ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില ആഗ്രഹങ്ങളൊക്കെ നടക്കും, പക്ഷെ ചിലത് ഒരിക്കലും നടക്കില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഭൂരിഭാഗം ആൾക്കാരും എന്തെങ്കിലും ഉണ്ട്, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മളിൽ നിന്ന് ഇല്ലാതാകുമ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും തളർന്നു പോകുന്നവരാണ് എല്ലാവരും. ഞാനും നിങ്ങളും അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വേണ്ടാത്ത ചില കാര്യങ്ങളാണ് നമ്മളെ വിട്ടുപോകുന്നതെന്ന് നമ്മൾ ചിന്തിച്ചാൽ ആ വിട്ടുപോകുന്നതൊക്കെ കോട്ടയെന്ന് വയ്ക്കാൻ നമുക്ക് ഈസി ആയിട്ട് കഴിയും. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്നുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. നമുക്കിഷ്ടമുള്ളത് മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും. ആരോ എഴുതി വെച്ച ഒരു തിരക്കഥയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ അറിയാത്ത ഒരു കഥയ്ക്ക് വേഷം കെട്ടി ആടുന്ന ആൾക്കാരാണ് മനുഷ്യർ. നമ്മളത് പലപ്പോഴും ഓർക്കാറില്ല. എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒക്കെ പുറകെ ഇങ്ങനെ പാഞ്ഞു പോകുമ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഒരു ഡ്രസ്സ് കാണുന്നത് ഇഷ്ടപ്പെടും. ചിലപ്പോൾ അപ്പൊ നമുക്കത് എടുക്കാൻ പൈസ കാണില്ല. നമ്മൾ പിറ്റേ ദിവസം അതെടുക്കാൻ വരുമ്പോൾ ആ ഒരു സംഭവം അവിടെ കാണണമെന്നുമില്ല. അത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ അത് എത്തിയിട്ടുണ്ടാവും. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ ജീവിതത്തെ കാണുവാണെങ്കിൽ ജീവിതം ഒരുപാട് മനോഹരമാക്കാൻ നമുക്ക് പറ്റും. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളെ തേടി ചിലപ്പോൾ വരും. എല്ലാവരുടെ ജീവിതത്തിലും എന്നും എപ്പോഴും സന്തോഷം മാത്രമായിരിക്കില്ലല്ലോ, ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവും. അത് എന്റെയോ വേറൊരാളുടെയോ ജീവിതത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഒരു ജനസമൂഹത്തിൽ മാത്രമല്ല, ഏറ്റവും ലക്ഷറിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിലും ഇതൊക്കെ സംഭവിക്കും. നഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അവരും ഇതൊക്കെ ഫേസ് ചെയ്തിട്ടാണ് അവരും ജീവിക്കുന്നത്. നമ്മൾ ചിലരെ കാണുമ്പോൾ പറയും, ഓ അവർക്ക് എന്തിന്റെ കുഴപ്പമല്ലേ, അവർക്കെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളൊന്നും അറിയാത്ത, നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ചില വിഷമങ്ങൾ ചിലപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ നഷ്ടങ്ങളും വേദനകളായിട്ട് മനസ്സിലിങ്ങനെ കുഴിച്ചുമൂടി ഇട്ടാൽ നമുക്ക് അതിൽ നിന്നൊരു പുറത്തേക്ക് വരാൻ നമുക്കൊരു സമയം കിട്ടിയെന്ന് വരില്ല. നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാതെ ആണെങ്കിലും നമ്മുടെ അടുത്തേക്ക് വരുന്ന കുറച്ച് കാര്യങ്ങൾ അത് നമ്മൾ ഒരുപാട് ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയും അതിൻ്റെതായിട്ടുള്ള ഒരു സക്സസും ഉണ്ടാവും. ഞാനൊരു ജേർണലിസ്റ്റ് ആണെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അതായിരുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഇനിയും ചിലപ്പോൾ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യവും അത് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരാള് ഇന്ന് ഞാനിപ്പോൾ ഒരു ഡിസൈനറാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാതിരുന്ന ഒരു മേഖല തന്നെയായിരുന്നു അത്. അതിലേക്ക് ഞാൻ എത്തപ്പെടാനുണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് ഇപ്പോ എനിക്ക് ഏറ്റവും ഞാൻ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാവുന്ന ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഞാനത് ചെയ്യുമ്പോഴാണ്. അതൊക്കെ ചെയ്ത് അതിന്റെ ഒരു റിസൾട്ട് നമ്മൾ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, മറ്റുള്ളവരെ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം, അത് ഞാൻ അതിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ഇഷ്ടപ്പെടാതെ നമ്മളൊരു കാര്യം ചെയ്താൽ അത് ഒരിക്കലും നന്നാവില്ല. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടാലും എത്രത്തോളം നമ്മൾ അതിനുവേണ്ടി സമയം കണ്ടെത്തിയാലും ഇഷ്ടമില്ലാതെ നമ്മളൊരു കാര്യത്തെ അപ്രോച്ച് ചെയ്താൽ അത് തിരിച്ചും നമ്മുടെ അടുത്ത് ആ ഇഷ്ടക്കേട് തന്നെ കാണിക്കത്തുള്ളൂ. അതിപ്പോ എന്തായാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ വരുന്ന ചില കാര്യങ്ങൾ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാനും ചില കാര്യങ്ങൾ കോട്ടയെന്ന് വയ്ക്കാനും ഉള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരാം.